സഭാഭൂമി ഇടപാടിൽ കർദിനാളിനെയും അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററെയും ചോദ്യം ചെയ്യാൻ ED ഒരുങ്ങുന്നുവെന്ന വാർത്തകളുണ്ട്. തീർച്ചയായും സഭാഭൂമി ഇടപാടിലെ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്, ഒപ്പം തന്നെ ഈ അതിരൂപതയുടെ ചുമതലയുള്ള ഒരു വൈദികൻ, ഇവരുടെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ഈ നാലുപേരെ വിളിച്ചു വരുത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ചാർട്ടേഡ് അക്കൗണ്ടിന്റെ മൊഴി എടുത്തു എന്നുള്ള ചില സൂചനകൾ ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അക്കാര്യം ED ഉദ്യോഗസ്ഥരിൽ നിന്ന് പൂർണ്ണമായി കൺഫേം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വൈദികനെ നാളെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കർദിനാളിന് ആദ്യഘട്ടത്തിൽ നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിരുന്നു, പക്ഷേ പിന്നീട് ജൂലൈ ആദ്യ വാരത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട് എന്നുള്ള സൂചനകളും ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. നാം മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ മൊഴിയെടുത്ത ശേഷമാവും കർദിനാളിന്റെ മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ സഭാഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അത് തുണ്ടുതുണ്ടായി ഭൂമി മറച്ചുവിറ്റ സംഭവത്തിൽ അതിൽ ആ ഇടപാടിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് വിശദമായി പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. പലർക്കായി ഭൂമി തുണ്ടുതുണ്ടായി, പലർക്കായി ഭൂമി മുറിച്ചു വിറ്റു, അതുവഴി പണം കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. ഈ പണം, അതായത് ഈ കിട്ടിയ യഥാർത്ഥ തുക സഭാവൃത്തങ്ങൾ മറച്ചുവെച്ചു എന്ന് പറയപ്പെടുന്നത്. അക്കാര്യങ്ങളിൽ അടക്കമുള്ള ഒരു പരിശോധനയാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ശരി ജോഷി.